മലയാളത്തിൽ വലിയ വിജയം നേടിയ സിനിമയായിരുന്നു അമ്മയാണ് സത്യം. ബാലചന്ദ്ര മേനോൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയിൽ ബാലചന്ദ്ര മേനോൻ, മുകേഷ്, ആനി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. മലയാളത്തിൽ സിനിമ വിജയം കൊയ്തപ്പോൾ സിനിമ തമിഴിലേക്കും റീമേക്ക് ചെയ്യുവാൻ അവസരം സംവിധായകനെ തേടി വന്നു. തമിഴിലെ സൂപ്പർതാരമായ കമൽഹാസനായിരുന്നു നായക വേഷത്തിൽ. സിനിമയ്ക്ക് നൽകിയ പേര് കണ്ടെയ്ൻ സീതയെ. എന്നാൽ സംവിധായകനും നടനും തമ്മിൽ നിരവധി അഭിപ്രായ വ്യത്യാസങ്ങൾ ചിത്രീകരണ സമയത്ത് ഉണ്ടാവുകയും സിനിമ മുടങ്ങുകയും ചെയ്തു. കമൽഹാസൻ അവേ ഷൺമുഖി എന്ന സിനിമയിൽ പിന്നീട് അഭിനയിക്കുകയും ചെയ്തു. മലയാളത്തിൽ ആനി എന്ന നടിയെ അവതരിപ്പിച്ച സിനിമയായിരുന്നു അമ്മയാണ് സത്യം. അതുപോലെ ആനി ചെയ്ത വേഷത്തിൽ കണ്ടെയ്ൻ സീതയിലും ഒരു പുതുമുഖ നടിയെയാണ് ബാലചന്ദ്ര മേനോൻ തിരഞ്ഞെടുത്തത്. നടിയുടെ നിരവധി രംഗങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ കമൽഹാസന്റെ നായികയായി തുടക്കം കുറിച്ചു എന്ന് പറയാൻ ആ നടിക്ക് കഴിഞ്ഞില്ല. സിനിമ എന്നേക്കുമായി നിന്നുപോയി. നിരവധി ഓഡിഷനുകൾക്കു ശേഷമായിരുന്നു ആ പെൺകുട്ടിയെ ബാലചന്ദ്ര മേനോൻ കണ്ടെയ്ൻ സീതയെ സിനിമയിലെ നായികയാക്കിയത്. പിന്നീട് രംഗോലി എന്ന കന്നഡ ചിത്രത്തിലൂടെ നടി സിനിമയിലേക്ക് തുടക്കം കുറിച്ചു. എങ്കിലും കമൽഹാസന്റെ നായികയായി എത്തിയ സിനിമ പൂർത്തീകരിക്കുവാൻ കഴിയാതെ പോയത് ആ നടിക്ക് കരിയറിലെ തന്നെ വലിയൊരു വിഷമമായിരുന്നു. ബാംഗ്ലൂർ സ്വദേശിനിയായ രുചിത പ്രസാദ് ആയിരുന്നു ആ നിർഭാഗ്യവതിയായ നടി. മോഡലിംഗ് രംഗത്തു നിന്നാണ് രുചിത പ്രസാദ് സിനിമയിലേക്ക് എത്തിയത്. വീടിന് സമീപം നടന്ന ഇന്ദിരാനഗർ ക്ലബിന്റെ ബ്യൂട്ടി കോൺടെസ്റ്റ് മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു തുടക്കം. ആ മത്സരത്തിൽ വിജയിയായതോടുകൂടി മോഡലിംഗ് സീരിയസ് ആയി എടുക്കുകയാണ്. 1995 മിസ് ബാംഗ്ലൂരായി രുചിത പ്രസാദ് തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെയാണ് സിനിമയിലേക്കുള്ള വഴി തുറക്കുന്നത്. തെലുങ്കിൽ അരങ്ങേറ്റം കുറിച്ച ജബിലമ്മ പെല്ലി എന്ന സിനിമയിലൂടെയാണ് രുചിത പ്രസാദ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ജഗപതി ബാബു നായകനായി എത്തിയ സിനിമയിൽ ഇരട്ട വേഷത്തിലാണ് നടി എത്തിയത്. മധുരവാണി, ലക്ഷ്മി എന്നിങ്ങനെയായിരുന്നു കഥാപാത്രത്തിന്റെ പേരുകൾ. സിനിമ ശ്രദ്ധിക്കപ്പെട്ടതോടെ തെലുങ്ക് സിനിമയിൽ നിരവധി അവസരങ്ങൾ നടിയെ തേടിയെത്തി. നന്ദമൂരി ബാലകൃഷ്ണയുടെ നായികയായി ദേവുഡു എന്ന സിനിമയിലും നടി പിന്നീട് അഭിനയിച്ചു. അർജുൻ നായകനായി എത്തിയ കണ്ണോട് കാൺപതെല്ലാം സിനിമയിലൂടെ നടി തമിഴിലേക്കും തുടക്കം കുറിച്ചു. അതിനുശേഷം രുചിത പ്രസാദ് മലയാളത്തിലും നായികയായി എത്തി. 2000 പുറത്തിറങ്ങിയ ദിലീപ് നായകനായി എത്തിയ മിസ്റ്റർ ബട്ട്ലർ എന്ന സിനിമയിലൂടെയായിരുന്നു ആ വരവ്. രാധിക മേനോൻ എന്ന കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിച്ചത്. ഇപ്പോഴും പ്രേക്ഷകരുടെ ഇഷ്ട ചിത്രങ്ങളിൽ ഒന്നാണ് മിസ്റ്റർ ബട്ട്ലർ. നായകനും നായികയും ഒരു രാത്രി ലിഫ്റ്റിൽ കുടുങ്ങിപ്പോകുന്ന രംഗങ്ങളും വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്ന രംഗങ്ങളൊക്കെയും പ്രേക്ഷകർക്ക് എത്ര കണ്ടാലും മതിവരാത്ത സീനുകളാണ്. സിനിമയിൽ ദിലീപും രുചിത പ്രസാദും ഒരുമിച്ച ഗാനങ്ങളും ഇപ്പോഴും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഒന്നാം രാഗം എന്നൊരു സിനിമയിൽ കൂടി നടി പിന്നീട് മലയാളത്തിൽ അഭിനയിച്ചു. എന്നാൽ സിനിമ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. കാസ്റ്റിംഗ് കൗച്ച് പ്രവണതയെപ്പറ്റി 90s പരസ്യമായി പ്രതികരിച്ച നടിമാരിൽ ഒരാൾ കൂടിയായിരുന്നു രുചിത പ്രസാദ്. പ്രശസ്ത ചിത്രകാരൻ MF ഹുസൈൻ സംവിധാനം ചെയ്യാനിരുന്ന സിനിമയിൽ രുചിത പ്രസാദിനെ നായികയായി തീരുമാനിച്ചെങ്കിലും സിനിമ നടന്നില്ല. 90s അവസാനത്തിൽ തുടങ്ങി 2000s തുടക്കത്തിൽ വരെ കന്നഡ തെലുങ്ക് സിനിമയിൽ സജീവമായിരുന്ന താരമാണ് രുചിത. അതിനിടയിലാണ് ദിലീപിന്റെ നായികയായി മിസ്റ്റർ ബട്ട്ലർ എന്ന ചിത്രത്തിൽ എത്തിയത്. ആദ്യ ചിത്രം തന്നെ മികച്ച വിജയമായിട്ടും പിന്നെ രുചിത സജീവമായ ചുവടുവയ്പ് നടത്തിയില്ല. നിരവധി പരസ്യ ചിത്രങ്ങളിലും അഭിനയിച്ച രുചിത പ്രസാദ് 2008 സിനിമ പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ചെയ്തു. സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർ